നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന സ്നേഹത്തിന് പകരം ഇതൊന്നും ആവില്ല എന്ന് ഞങ്ങൾക്കറിയാം. അള്ളാഹു നമ്മളെ എല്ലാവരെയും ദീർഘായുസ്സോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സഹോദരന്മാരെ, കുറേ സ്ത്രീകളും ഇത് തോന്നുന്നു, പ്രിയപ്പെട്ട സഹോദരിമാരെ, ഖത്തറിൽ രണ്ടാമത്തെ തവണയാണ് വരുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങളുടെ ഒരു കുടുംബാംഗമായി വരാൻ സാധിച്ചത്. ആദ്യം വേറെ മറ്റിലായിരുന്നു, എനിക്ക് പർദ്ദയൊക്കെ സ്വീകരിച്ചു. ഇനി നിങ്ങൾക്ക് കൂടി എന്നെ നോക്കണം, കാരണം എൻ്റെ സമുദായക്കാരെ കുറിച്ച് വെറുപ്പ് കാണിക്കുന്നുണ്ട്, ചില വധഭീഷണികളൊക്കെ നിരന്തരം വരുന്നുണ്ട്. അതുകൊണ്ട് പോലീസുകാരും ചില കമാൻഡേഴ്സൊക്കെ ചുറ്റിപ്പറ്റി അങ്ങനെയാണ് ഇപ്പോഴത്തെ സഞ്ചാരം. പക്ഷെ പരിഹാസത്തിനെ പറ്റി ബഷീർ പറഞ്ഞതുപോലെ ഞാൻ വിചാരിക്കുകയാണ്, പരിഹാസികൾക്ക് പരിഹസിക്കാനുള്ള ഒരു അവസരം കൊടുത്തിരുന്നൊരു സക്കാത്താണ്. കാരണം അവർക്ക് അതിലൊരു സുഖം ലഭിക്കും, അപ്പൊ നമ്മളത് ചാൻസ് കൊടുക്കണം. അതുകൊണ്ട് അതിലൊന്നും ഇപ്പൊ വിഷമമില്ല. ഈ മതം മാറിയത് കൊണ്ടായിരിക്കാം എനിക്കിപ്പോ കുറച്ച് വിവേകം കൂടിയെന്നത് ചിലരൊക്കെ പറയുന്നത്. ചിലരും പരാതിപ്പെടുന്നുണ്ട് വിവേകം വേണ്ടിയിരുന്നില്ല, പഴയ മാറി തിന്നാ മതിയായിരുന്നു ഭ്രാന്തിയൊക്കെ. ഇപ്പൊ ഭ്രാന്തൊക്കെ മാറിയെന്ന് ഒരു കുറ്റപത്രം ചിലര് സമർപ്പിക്കുന്നുണ്ട്, വേണ്ടിയിരുന്നില്ല ഈ ചെറുപത്ര. എനിക്കിത് രണ്ടാം മൂഴമാണ്, ഇത് വേറെ ഒരു ജന്മം തന്നെ, വേറെ ഒരു ജീവിതം തന്നെ. പഴയ ജീവിതം ഒക്കെ മാറി എനിക്ക് വിശ്വസിക്കാൻ തന്നെ വയ്യ. ഞാൻ കുട്ടിയെടുത്ത് നോക്കുകയാണ് വർഷങ്ങൾക്ക് മുമ്പ് എല്ലാം ആ ഞാനാണ് ഇത് തീർച്ചയായിട്ടും. മുഖച്ഛായുണ്ട് കുറച്ച്, അതൊന്നും ഞാൻ കാണുന്നില്ല. എന്ന് വെച്ചാൽ ഇപ്പൊ എനിക്ക് സ്നേഹിക്കുന്ന ഒരു സമുദായത്തിൽ കടക്കാൻ സാധിച്ചു. ചെറിയ ഒരു സമുദായമായിരുന്നു നായർ സമുദായം. അവിടെ നിന്ന് ഒരു ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി, ചെറിയ ഒരു ചോല എന്ന ഒരു മത്സ്യം രക്ഷപ്പെട്ടു അവസാനം. അത് മത്സ്യം എനിക്കില്ല, ചിലപ്പോൾ തിമിംഗലത്തിന്റെ കുട്ടിയായിരിക്കും. അത് രക്ഷപ്പെട്ട് സമുദ്രത്തിലെത്തണം. സർവസ്വാതന്ത്ര്യം കിട്ടി. എന്താണ് സ്വാതന്ത്ര്യം എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു നോക്കി. എനിക്കുണ്ടായിരുന്നത് സ്വാതന്ത്ര്യമല്ല, ദുസ്വാതന്ത്ര്യമായിരുന്നു. എനിക്ക് ഇപ്പോഴാണ് ആരെങ്കിലും ഒരാൾ അനുസരിക്കുവാൻ ഒരു ശക്തി എനിക്ക് കിട്ടി, ഒരു യജമാനെ കിട്ടി. അത് തന്നെയായിരുന്നില്ലേ ഞാൻ അന്വേഷിച്ചിരുന്നത്? ആരെങ്കിലും ഒരാളെ എനിക്ക് അനുസരിക്കണം, ഒരാളുടെ മുമ്പിൽ തല കുനിയണം, വിനയം എന്തെന്ന് രുചിച്ചറിയണം എന്ന് ഞാൻ വളരെ കാലം ആലോചിച്ചിട്ടുണ്ട്. കാരണം എല്ലാവരും പറഞ്ഞു നിഷേധിയാണ് തോന്നിയ മരുന്നർക്കും, ആർക്കും കൺട്രോൾ ചെയ്യാറില്ല, ആരും കൺട്രോൾ ചെയ്യാൻ വന്നിട്ടില്ല. എമർജൻസി കാലത്ത് കുറച്ചൊക്കെ കേട്ടിരുന്നു അവിടെ ചെയ്ത് പോകണം, ആ സംഘടന കൂട്ടണം. എനിക്കൊരു സംഘടന ഉണ്ടായിരുന്നു ബൗദ്ധർക്ക്, അതിലത്തെ കവികൾ ചിലപ്പോ ഗവൺമെന്റിനെതിരായിട്ട് ചെയ്യുന്നു ചൊല്ലുന്നു, പാട്ടുകാരെ കുറച്ച് അങ്ങനെ ഒക്കെ നിയന്ത്രണം വിട്ട ഒരു സംഘടനയാണ്. ആ ഏഴ് വർഷം നടത്തി ബോംബെയില്. സിനിമാക്കാരുണ്ടായിരുന്നു, നടന്മാരുണ്ടായിരുന്നു, ഡാൻസേഴ്സ് ഉണ്ടായിരുന്നു, കവികളുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും ഒപ്പിട്ടിട്ട് ക്ഷമാപണം ചെയ്തില്ല. രജനി പട്ടേൽ എന്ന് പറഞ്ഞ ആള് വിട്ടു കടലാസിൽ രജനി ഫോർമുല, അതുകൊണ്ട് തൃപ്തിയാവും മിസിസ് ഗാന്ധിക്ക് എന്ന് പറഞ്ഞു. നാം ആപ്പ് കൊടുക്കും, അതുകൊണ്ട് രജനി പട്ടേലിന്റെ ഫോർമുല. എന്നിട്ട് അന്ന് മിസിസ് ഗാന്ധിക്ക് ഒരു പ്രൊഫസർ ശേഷണം ചെയ്യുന്നു, അദ്ദേഹം വിളിച്ചിട്ട് നേരെ ചെയ്തു ഫെയർ എനഫ് രജനി ഫോർമുല, വൈ കാൻറ്റ് യു സൈൻ. അത് അസത്യം, അത് ഞാൻ ഒപ്പില്ല. അസത്യം നമ്മൾ കഥയായിട്ട് വളർത്തിക്കൊടുക്കാം,
കാരണം പുസ്തകം വിൽക്കണം അത് കൊടുക്കാം. പക്ഷെ അതിന് കഥയാണെന്ന് എഴുതും ഞാൻ. ഇത് ചരിത്രമാണ്, വേദവാക്യാണെന്ന് പറയില്ല. ഇത് കഥയാണ്. കഥകള് വിറ്റ് ജീവിച്ചു, കോളംസ് എഴുതി ജീവിച്ചു. പക്ഷെ ഒരു കടലാസില് ഞാൻ ചെയ്യാത്ത തെറ്റ് ചെയ്തു, അതുകൊണ്ട് ക്ഷമാപണം ചെയ്യും, ഗവൺമെന്റിനും ചെയ്യും. ഞാൻ ഒപ്പിടില്ല. മക്കൾ എന്നോട് നിർബന്ധിച്ചു, ഞങ്ങൾക്കൊക്കെ വേണ്ടിട്ട്. അമ്മയ്ക്ക് അന്നും അതിലെ കഴിഞ്ഞിട്ടാണ് ജയിലിൽ പോയ രണ്ടു ദിവസം ജീവിക്കാൻ സാധിക്കില്ല. അന്ന് ഒരു സി ബി ഐയിലെ ഒരു രാമചന്ദ്രൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു ദിവസം ഭാര്യയെ കൊണ്ട് രാത്രി 10 മണിക്ക് വന്നു. താക്കിട്ട് തരാം ചേച്ചി ജയിലിൽ കൊണ്ടിരുന്നു, വേണ്ട സാരമില്ല. അപ്പൊ അന്ന് അങ്ങനെ ഒരു അലായിരുന്നു. അച്യുതൻ മേനോൻ ചീഫ് മിനിസ്റ്റർ ആയിരുന്നു. അദ്ദേഹം ഡോക്ടർ അടിയോടി അയച്ചു. അന്ന് വനംവകുപ്പ് മന്ത്രിയാണ് കോമിലെ. എന്റെ ഭർത്താവിനോട് പറഞ്ഞു സ്റ്റേറ്റ് ഗസ്റ്റ് ആക്കാം, ടൂറിസം കോംപ്ലക്സ് എവിടെ സ്ഥാപിക്കണമെന്ന് ഒരു ഇത് എഴുതും, റിപ്പോർട്ട് എഴുതും. നടക്ക ഗവൺമെന്റിന്റെ കാറ്, ഗവൺമെന്റിന്റെ ഒരു അംഗരക്ഷകൻ, സബ് ഇൻസ്പെക്ടർ അഗ്നിയമ്മ എന്ന് പറഞ്ഞ കൂട്ടുകാരൻ ഒക്കെ ആയിട്ട് പോവാം. ഒരു ഗസ്റ്റ് ഹൗസില് ഒരു ദിവസം താമസം, രണ്ടു ദിവസം പിന്നെ അവിടെ പോവാം. ജയിലുകളെക്കാട്ടും പേരല്ലേ അത്. എന്റെ അച്ഛനോട് അവർക്ക് ദയ തോന്നിയത് കൊണ്ടാണ്, അച്ഛനെയും അമ്മയും അവർക്ക് സ്നേഹമായിരുന്നു തോന്നുന്നത്. അവരുടെ മകളെ വിളിച്ച് കൊല്ലണ്ടെന്ന് വിചാരിച്ചിട്ട് രക്ഷപ്പെടുത്തില്ല. അപ്പൊ ഇവിടെ വന്നപ്പോ എല്ലാവരും വിചാരിച്ചു എമർജൻസിയുടെ ഭാഗത്താണ്. അതുകൊണ്ടാണ് ഞാൻ വലിയൊരു ട്രീറ്റ്മെന്റ് വി ഐ പി ആയിട്ട് വലിയ റൂമും എയർ കണ്ടീഷൻ റൂമും എയർ കണ്ടീഷൻ ഒരു ഒരു സ്ഥലത്ത് നാട്ടക്കും ഗസ്റ്റ് ഹൗസിൽ 4 എയർ കണ്ടീഷൻ കൂടുതൽ. ഇതൊക്കെ വിചാരം ലക്ഷറി കുറച്ച് കേമാക്കണം, 5 സ്റ്റാർ എന്നൊക്കെ പറഞ്ഞാൽ 5 എയർ കണ്ടീഷൻ വേണം. അതൊന്നുമില്ല, ശുദ്ധ സംബന്ധം ഒന്നും വർക്കില്ല. അതൊരു വലിയ ഭാഗ്യം, എയർകണ്ടീഷനെ വർക്കില്ല. ചൂട് ചൂടിത്തെറിച്ചാവും, പിന്നെ എലിയിടും എല്ലാ ഗസ്റ്റ് ഹൗസിലും എലി. അപ്പൊ ഞാൻ വിചാരിച്ചു ശബ്ദം കേൾക്കാം, ചെറിയൊരു ശബ്ദം. എന്റെ ചെറിയ മോനെയും കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അവനെ 8-9 വയസ്സായിരിക്കും. എനിക്ക് പേടി മോനെ എലി കഴിക്കൂ. അപ്പൊ ചിലര് എങ്ങനെ കംപ്ലൈന്റ് ചെയ്യണം, ഞാൻ നാട്ടുകാർ ഗസ്റ്റ് ഹൗസിലേക്ക് എലിയോട് വരും. അപ്പൊ നിങ്ങൾ എങ്ങനെ കംപ്ലൈന്റ് ചെയ്യണം, പരാതി ചെയ്യുന്നത് വേണം. ഇവിടെ ഇന്ദിരാഗാന്ധി കിടന്നാ വീട്ടിലാണ് മുടിയുള്ളത്, ഇന്ദിരാഗാന്ധി കൊടുത്തിരുന്ന 5 എയർകണ്ടീഷണറാണെന്നൊരു ശബ്ദം. ജീവച്ഛവങ്ങളായിട്ടുള്ള മെഷീൻസ് ഇങ്ങനെ. അപ്പൊ പരിതാപകരമാണ്. എന്തായാലും ടൂറിസം കോംപ്ലക്സ് ഏത് സ്ഥലത്താ വേണ്ടത് നോക്കാൻ പോകും. അപ്പൊ ഞാൻ എന്ത് ഉദ്ദേശിച്ചു, ടൂറിസം കോംപ്ലക്സ് ഇങ്ങനെയൊക്കെ ആണ് പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു ടൂറിസ്റ്റ് വരില്ല, വന്ന 6 ദിവസം കിട്ടും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ആ ഗസ്റ്റ് ഹൗസിനെ പുലർത്താൻ വേണ്ടി ഒരു പ്രത്യേക ചെറിയ വ്യവസായം അതിനോട് അടുത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ റിസോഴ്സസ് ഇതൊക്കെ നോക്കാൻ ഇറങ്ങി. എത്തിയ ദിവസം എന്നെ റെസ്റ്റ് ചെയ്യില്ല, എന്നെ കഴിച്ചിട്ട് ഞാൻ ഇറങ്ങി. അപ്പൊ എന്നെ കാണാൻ വരുന്ന സ്റ്റേറ്റസ് വരുന്നത് വലിയ ആൾക്കാരെ കുറിച്ച് ഒന്നോ രണ്ടോ സ്ഥലത്ത് സൗമനസ്യം കാണിച്ചിട്ടുള്ള കളക്ടർമാരുണ്ട്, സൗമനസ്യം കാണിക്കാത്ത കളക്ടറുണ്ട്. ഒരു കളക്ടർ എഴുതിയിട്ടേ ഇല്ല, അങ്ങനെ എഴുതുന്നു. അപ്പൊ എനിക്ക് പറയേണ്ടി വന്നു, പ്ലീസ് കേട്ടോ, ഐ ആം എ സ്റ്റേറ്റ് ഗസ്റ്റ്. അത് എഴുതിപ്പിച്ചു. അത്രയ്ക്ക് അങ്ങനെ ഒരു പരിഷ്കാരമില്ലാത്ത അപരിഷ്കൃതനെ കൊണ്ടിട്ട് കളക്ടർ ആക്കരുത്. ഒരു ഡിസ്ട്രിക്ട് മര്യാദ, സാമാന്യ മര്യാദ കാണി. സ്റ്റേറ്റ് ഗസ്റ്റ് എന്ന് പറഞ്ഞ് സ്റ്റേറ്റ് കാറിലൊക്കെ വരുന്ന ഒരാളെ ഒന്ന് എഴുന്നേറ്റ് തിരുന്ന നല്ലതാണ്. അതൊരു ഭൂഷണാണ്, ഒരു തറവാടിത്ത. അത് ഒന്ന് നോക്കാനില്ല, നെയ്ക്കണ വേണ്ട. തറവാടിത്തൊക്കെ ചിലർക്ക് റീറ്റെയിൻ ചെയ്യും. കളക്ടർ ആയ എല്ലാവർക്കും തോന്നും അതിൽ വലിയ ആളാണ്. എന്താ വെച്ചാൽ കളക്ടർക്ക് പല ജോലി ചെയ്ത് പലയിടത്ത് ഒപ്പിടണം. അപ്പൊ എത്ര പേപ്പർ വരുന്ന ഒപ്പിടുക. അപ്പൊ അവരുടെ വിചാരം തറകൾ വലിയ ആളായി വരും. ഈഗോ അഹന്ത അവസാനം പറഞ്ഞു പൊട്ടിച്ചു. പല ചിന്തക്കാരും വരും, ഒരാൾ കഷ്ടം. എപ്പോഴും നല്ലത് വിനയാണ്. ഒരു കളക്ടറെങ്കിലും എനിക്ക് അറിയാൻ നല്ലോണം വളരെ വിനയമുള്ള വളരെ മിടുക്കിയായിട്ട് ഒരു പെണ്ണുണ്ട്. ആ പെൺകുട്ടി എന്റെ ഫ്രണ്ടാണ്. ഫ്രണ്ടായതുകൊണ്ട് പറയല്ല ഞാൻ കൊടുത്തല്ല. എന്തുകൊണ്ടാണ് എന്റെ ഫ്രണ്ടായതെന്ന് പറഞ്ഞാൽ ആ കുട്ടി എന്റെ സ്വഭാവ ഗുണം കാരണം. ആ കുട്ടി എന്റെ വിനയം കുട്ടിയുടെ തിരുവനന്തപുരത്ത് എനിക്ക് അതിനെ പറ്റിട്ട് ആലോചിച്ച് വളരെ അഭിമാനമുണ്ട്. അവള്
പേരുള്ള പോയത് സംസാരിച്ചു. അപ്പൊ ആ സമയത്ത് എമർജൻസി കാലത്ത് വന്നു. എന്നിട്ട് സബ് ഇൻസ്പെക്ടർ പത്മിനിയമ്മ വളരെ തമാശക്കാരിയാണ്. കുറച്ച് കഴിഞ്ഞപ്പോ പത്മിന്റെ മോൻ ചേർക്കാൻ പള്ളിയിൽ എന്റെ മോനെ എന്തായാലും സ്കൂളിൽ പോകുമ്പോ അത്ര വേണ്ടി ശത്രുക്കളായി. ഞാൻ നിൽക്കുന്ന വെറാന്തയിൽ കത്തി കയറുന്നുണ്ട് ആള് ബോംബെയിൽ. എന്റെ ഭർത്താവിനോട് ലീവിൽ പോയിക്കോളാം പറഞ്ഞു. എന്നിട്ട് വിതൗട്ട് പേ ലീവിൽ പോയി. അങ്ങനെ ഒരു കഷ്ടകാലായിരുന്നു. അപ്പൊ ഇവിടെ വന്നപ്പോ കേരളത്തിൽ വന്നപ്പോ മോന് ഭയങ്കര സന്തോഷം. എന്താ വെച്ചാൽ സ്റ്റേറ്റ് ഗസ്റ്റ് ആയതുകൊണ്ട് സ്റ്റേറ്റ് ഗസ്റ്റിന്റെ മകനായതുകൊണ്ട് എപ്പോ വേണമെങ്കിലും കൊക്കക്കോള ഓർഡർ ചെയ്യാം. പിന്നെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ചെയ്തിട്ട് അത് കഴിക്കാം. പിന്നെ ചിക്കൻ ഉണ്ട് മോന്. ചിക്കൻ തിന്നാൻ കുട്ടിയാണ് എന്റെ മര്യാദ. അപ്പൊ അവനെ 3.5 മാസം കഴിഞ്ഞപ്പോ എമർജൻസി ബസ് ഞാൻ പുതിയ ഗവൺമെന്റ് വന്നു. അപ്പൊ എമർജൻസി ലിഫ്റ്റ് എന്ന് പറഞ്ഞു എയർപോർട്ടിൽ ഇറങ്ങുമ്പോ മാലകളും ഓരോന്നായിട്ട് കൊടുക്കുക. പക്ഷെ ഇതൊക്കെ ആദ്യത്തെ പറയുന്നു അവസാനം ആവുമ്പോഴേക്കും മിസ്സിസ് ഗാന്ധിയോട് യാതൊരു വിരോധമില്ല എനിക്ക്. ഇതൊക്കെ നമുക്കൊക്കെ ഓരോ ഡെസ്റ്റിനി ഉണ്ട്. അതിപ്പോ ചിലപ്പോ ഓരോ രൂപത്തിൽ ശത്രു രൂപത്തിൽ വരുന്ന ഇതിന്റെ ശരിക്കും മിത്രമായിരിക്കും. നമ്മൾ ആലോചിച്ച് നോക്കിയ ഇതൊക്കെ ഡെസ്റ്റിനിയാണ്. അപ്പൊ ഞാൻ എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ഇപ്പോ എന്താന്ന് പറഞ്ഞാൽ അവര് പറയണത് എങ്ങനെ ഇസ്ലാം സ്വീകരിച്ചു. പക്ഷെ എന്നിട്ട് ഞങ്ങളുടെ കൂടെ നിന്നാ മതിയായിരുന്നില്ലേ, നിങ്ങളുടെ കൂടെ നിന്നിട്ട് എന്തേ എനിക്ക് കിട്ടിയെന്ന് ഞാൻ ചോദിച്ചു. പരിഹാസം അല്ലാതെ ഒരു കുത്തുവാക്കുകളല്ലാതെ സ്നേഹം കിട്ടിയിട്ടുണ്ടോ? ഇല്ല കിട്ടിയിട്ടില്ല. അപ്പൊ സ്നേഹിക്കുന്ന ഒരു സമുദായത്തിൽ വന്നു ചേർന്നത് എന്റെ ജീവിതം ശരിക്കും ഇപ്പൊ തന്നെയാണ്. എവിടെ പോയാലും സ്ത്രീകൾ വന്നിട്ടോ എന്റെ വീട്ടിൽ രാവിലെ 6 മണി മുതൽ തുടങ്ങും. ഒരു തീർത്ഥാടനം മതിയാ ഒരു പുതിയ സുരയത്തെ കാണണം എന്ന് പറഞ്ഞ് സ്ത്രീകള് കുട്ടികളൊക്കെ വന്ന് എന്നിട്ട് രാത്രി മുഴുവൻ ട്രാവൽ ചെയ്ത് കണ്ണൂർ ഏതോ ട്രെയിനിൽ വരിക. വന്നിട്ട് എന്നെ കെട്ടിപ്പിടിക്കും, എന്നെ ചുണ്ടിക്കും, എന്നിട്ട് മക്കളെ എന്റെ മടിയിൽ വയ്ക്കും. ഇതാണ് കഴിഞ്ഞ ഒരു 10 മിനിറ്റ് ഇല്ല അവര് ഇന്നത്തെ വണ്ടി പിടിച്ചിട്ടാണ് പോകുന്നത്. ഞാൻ ആലോചിക്കാം ഇതൊക്കെ എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. എനിക്ക് വാസ്തവത്തിൽ വെറുക്കപ്പെട്ട ഒരു പെട്ട തെറ്റാണെങ്കിൽ തെറ്റ് അതും ചെയ്യും. അങ്ങനത്തെ ഒരു സ്ത്രീ ആ സ്ത്രീനെ സ്നേഹിക്കാൻ ഒരു കൂട്ടം ചെയ്യണം കേരളത്തിൽ ഉണ്ടാവുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയും. അതുപോലെ ബോംബെയിൽ വിളിച്ചു ഇസ്ലാമിക സമയം പോയി അവിടെ വീർപ്പുട്ടിക്കാന്ന് പറയും സ്നേഹം കൊണ്ട് എന്റെ കണ്ണ് തോന്നിട്ടില്ല. സന്തോഷം കൊണ്ടല്ല ഞാൻ മുസ്ലിം ആയതിന് ശേഷം ഇപ്പോഴത്തെ ഒരു ദിവസം ഒരു 5-10 തവണ എന്റെ കണ്ണ് നിറയും. ദുഃഖാണെന്ന് ആളെന്ന് വിചാരിക്കുക വളരെ ആനന്ദമാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കുടുംബത്തെ അത് ഏത് രാജ്യത്തും. ഇനിയിപ്പോ ഞാൻ കാനഡയിൽ വിളിച്ചിട്ടുണ്ട്, ജർമ്മനിയിൽ വിളിച്ചിട്ടുണ്ട്, അമേരിക്കയിൽ എല്ലായിടത്തും പോകുമ്പോൾ കുറച്ച് പ്രസംഗത്തിന്റെ ഇടയിൽ കുറച്ച് ഞാൻ ഇസ്ലാമിക ആയിട്ടുള്ള കാര്യങ്ങൾ പറയും. കാരണം എന്തെങ്കിലും ഒരു കാരണമില്ലാതെ എന്നെ പഠിച്ചവൻ ജീവിക്കും. ഇത്ര വയ്യാത്ത ആള് മുന്ന് ഹാർട്ട് അറ്റാക്ക് ഡയബറ്റീസ് ഒരു കാലം നടക്കാൻ വയ്യാറുണ്ട്. അപ്പൊ എന്തോന്നുണ്ട് ആ ഡെസ്റ്റിനി ഫുൾഫിൽ ചെയ്യാതെ എനിക്ക് ലക്ഷ്യം അത് വളരെ സന്തോഷത്തോടെ ഞാൻ പോയി എല്ലാ രാജ്യത്തും എടുത്ത് കൊണ്ടുകൊണ്ടേ തരും വീൽചെയറില്. ഞാൻ വന്ന വലിയ പ്രാരബ്ധമാണ് ബാക്കിയുള്ളവർക്ക്. ഞാനിപ്പോ എടുക്കുക ആലോചിക്കുമ്പോഴേക്കും എത്ര കൈൻഡ് ആയിട്ടുള്ള മക്കളാണ് ഉമ്മ അമ്മന്ന് വിളിച്ചിട്ട് വീൽചെയർ കൊണ്ടുവന്നു കൈ വീൽചെയർക്കും. അത് എല്ലാ രാജ്യത്തും ഇപ്പൊ അങ്ങനെ പരിഹാസം എട്ടാണ് ഈ സമുദായത്തിൽ ഇല്ല. ചിലർ പറഞ്ഞു അല്ല നിങ്ങൾ പറഞ്ഞത് എല്ലാ പുസ്തകങ്ങളും വായിച്ചിട്ടല്ല നിങ്ങൾ ഇസ്ലാം മതം കൊടുത്തത്, നിങ്ങൾ ചില കാര്യങ്ങൾ തെറ്റിപ്പറ്റിയില്ലേ, നിങ്ങൾ ചിലപ്പോൾ സമയം തെറ്റിക്കുന്നു, മഗ്രീബ് 10 മിനിറ്റ് മുമ്പ് ചെയ്തു അല്ലെങ്കിൽ വിത ചെയ്തു. ഇതൊക്കെ ടെക്നിക്കാലിറ്റീസ് അത് യു ക്യാൻ ഫൈൻഡ് ഫോൾട്ട് വിത്ത് എനിവൺ. പക്ഷെ ഞാൻ പറഞ്ഞു നിങ്ങളല്ലേ ഇത് പറയണത് അല്ലാമല്ല. എനിക്ക് അല്ലാഹു പറഞ്ഞ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അല്ലാന്ന് പറയാൻ പഠിക്കുകയാണ് പറഞ്ഞില്ല. പിന്നെ കൂടി കുറച്ച് ട്യൂഷന്മാർ കിട്ടി സലീം മൗലവി ഒന്ന് സഹായിച്ചു നാവിക്ക് ഇങ്ങനെ വെച്ച. പക്ഷെ ബാക്കി ചിലർക്ക് പറയാൻ സാധിക്കില്ല. എന്നാലും ഇതിലുണ്ടായ പോലെ ഇതിൽ പ്രതിഷ്ഠിച്ചാൽ പോലെ ആ ചൈതന്യം ആ ചൈതന്യം കൊണ്ട് ഞാൻ ഇങ്ങനെ നടക്കുന്നു. ശരിക്കും ആരോ ഒരിക്കലും ചൂട്ട് കത്തിച്ച് തറമാരി നാട്ടിൽ ഞങ്ങളുടെ ഗ്രാമത്തിൽ പണ്ട് ചൂട്ട് എന്ന് പറഞ്ഞ ഒലടെ ഉണങ്ങിയത് അത് കത്തിച്ചു വേറെ വീട്ടിൽ മുമ്പ് അത് കൊണ്ടുപോകും. ആ ചൂട്ടും കത്തിച്ചിട്ട് ഞാൻ ലോകം മുഴുവൻ സഞ്ചരിക്കാൻ പോകുന്നു. ഇനി മറ്റുള്ളവരെ എനിക്ക് ഇങ്ങനെ സഞ്ചാരം.
ഈ സ്നേഹത്തിന്റെ മഹത്വം ജീവിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കോമേത്തെ പ്രസംഗത്തിലൊക്കെ ഞാൻ പറഞ്ഞത്, നമുക്ക് ഈ രാജ്യത്തിലേക്ക് റീയുണൈറ്റ് ചെയ്യും. പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ യുണൈറ്റഡ് കൺട്രീസ് ഓഫ് ഏഷ്യ, ഏഷ്യൻ പവർ, അത് കഴിഞ്ഞ് യുണൈറ്റഡ് കൺട്രീസ് ഓഫ് ദ വേൾഡ് ആവട്ടെ, യൂറോപ്പും അമേരിക്ക ഒക്കെ. എന്നാൽ നമുക്ക് വിസ വേണ്ട, നമ്മൾ ശത്രുത ശത്രുക്കളാണെന്നുള്ള ഒരു ഫോൾസ് പ്രൊപ്പഗാൻഡ നടക്കട്ടെ. അല്ല, ശത്രുവല്ല, മനസ്സിലാക്കിയാൽ മതി ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. ഞാനിത് പറയണ എന്താ വെച്ചാൽ, ഒരു തവണ എനിക്ക് നല്ല ക്രിക്കറ്റ് കാണാൻ പാസ്റ്റർ കേട്ടിട്ട് എന്റെ സൈഡിൽ ചിന്തിരുന്നു, പാകിസ്ഥാനും ഇന്ത്യയും കൂടിയിട്ടുള്ള ക്രിക്കറ്റ് പിള്ളേര് കളിച്ചുള്ള ചെറുപ്പക്കാര് കടത്ത് വന്നിട്ട് കയ്യൊക്കെ പിടിച്ച് കുളിക്കുമ്പോ പാകിസ്ഥാൻ പിള്ളേരുടെ അത് തന്നെ നമ്മുടെ കുട്ടികളും അടുത്ത് വരും. രണ്ടാൾക്കും ഒരു തരം ഗന്ധർവത്തിന്റെ പാവം. അപ്പൊ ഞാൻ വിചാരിച്ചു ശത്രുക്കളെന്ന് പറഞ്ഞ എന്ത് ശുദ്ധ അസുഖ, ഒരേ സഹോദരന്മാരാണ് ഇവരൊക്കെ. എന്നിട്ട് ഞാൻ പറഞ്ഞ അത് വേറെ വലിയ വിദേശ ശക്തികൾക്ക് അത് ഒരു നേക്കാം, നമ്മളൊക്കെ ശത്രുക്കളാക്കിട്ട് നിർത്താൻ, നമ്മൾക്കൊക്കെ ദൗർബല്യം കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ എന്ത് ശത്രുവാണത്, അവിടെ ഭീകര പ്രസ്ഥാനമാണ്. ഇവിടെ ഭീകര പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ അതൊന്ന് ആലോചിച്ചു, എന്താ പട്ടാളത്തിൽ എന്താ നമ്മുടെ കുട്ടികൾ ചേർന്ന് ദുഷ്ടമാരായിട്ടാണ് ശത്രുക്കളെ കൊല്ലണം വിചാരിച്ചിട്ടാണ് ചേരുന്നത്. അല്ലെങ്കിലും ശമ്പളം കിട്ടാൻ വീട്ടിലേക്ക് അയച്ചു, ഉമ്മക്ക് തല്ലി കൊടുക്കാൻ, ഭാര്യക്ക് ചോറ് കൊടുക്കാൻ, ഇത് മക്കളെ പഠിപ്പിക്കാൻ, അതിനാണ് പട്ടാളത്തിൽ ചേർന്നത്. അല്ലാതെ അകത്ത് ശത്രു വിചാരിച്ചിട്ട് ഇപ്പൊ പാകിസ്ഥാനിൽ ഇന്ത്യ കുടിയിട്ടില്ലെങ്കിൽ കുഴപ്പം കഴിച്ചു എത്ര കുട്ടികളും മരിച്ചു. അവര് ശത്രുതണ്ടാവും, ആ മുമ്പിൽ കാണുന്ന പാകിസ്ഥാനി കുട്ടിയെ കൊല്ലുന്നുണ്ടാവും. എല്ലാം ഒരു തന്നെയുണ്ട്, സഹോദരനെ കൊല്ലുക, പണ്ടത്തെ കഥകളിൽ സഹോദരൻ സഹോദരനെ കൊല്ലുക. അപ്പൊ അത് മാറി, അത് നടന്നുകൊണ്ടിരിക്കും, അത് നടക്കാതിരിക്കാൻ നാം എന്തൊക്കെ പ്രചരിപ്പിക്കുന്നു പറഞ്ഞാൽ, നമുക്ക് ഞാൻ ഇന്ന് ഒക്കെ പറഞ്ഞതാണ് സംസം വെള്ളം കുടിച്ച സ്വത്ത് മാറുന്നു പറയുന്നത്. സംസം എന്ന് പറഞ്ഞാൽ നീരുള്ള നമ്മുടെ ഹൃദയത്തിലാണ്, മരുഭൂമിയിലുണ്ട്. അത് കുപ്പിയായിട്ട് വളരെ കൊണ്ടുവരുന്നത് എനിക്കത് രണ്ട് മൂന്ന് കുപ്പി അളവ് കൊണ്ടുവന്നു. പക്ഷെ എന്നെ കാവലിൽ നിൽക്കുന്ന കുട്ടികളൊക്കെ അത് കുടിച്ചിട്ടുണ്ട്. അത് നന്നായി ആ പിള്ളേർക്കല്ലേ ആരോഗ്യമായിട്ട് പത്ത് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ഉള്ളൂ, ആ പിള്ളേരെങ്ങനെ തരച്ചു നന്നാവട്ടെ. അത് അത് വരുമല്ലേ കുറിച്ചോട്ടെ, അടുത്ത പറഞ്ഞു ഉമ്മ സോറി കേട്ടോ, ഞങ്ങൾ വിചാരിച്ചാലല്ലോ. അപ്പൊ അത് ആ സംസം എന്ന് പറഞ്ഞാൽ മരുഭൂമിയിൽ വറ്റാളത്തെ ഇങ്ങനെ വെള്ളം വരുന്നത് ആരോഗ്യം കൊടുക്കാൻ, അതുപോലെ തന്നെ ആത്മാവുള്ള ഒരു ജനതാരെയാണ് സ്നേഹിക്കാനുള്ള. അതുകൊണ്ട് ശീലിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് നാല് ഒരു ദേശം മുഴുവൻ സ്നേഹിക്കാം, ലോകം മുഴുവൻ സ്നേഹിക്കാം. എവിടെ ചെന്നാലും നമുക്ക് പറയാം എന്റെ കയ്യില് ഡോളർ ഇല്ല, ഞാൻ ഈ സ്നേഹത്തിന്റെ കറൻസി കൊണ്ട് നടക്കുന്നുണ്ട് അവിടെ കൂടി. അതേ നിങ്ങൾക്ക് എന്നെ സ്നേഹിക്കണമെങ്കിൽ സ്നേഹിക്കാം, എന്റെ സ്നേഹം ഞാൻ ഓസ്ട്രേലിയൻ ഹൈക്കമ്മീഷനിലുള്ള ഒരു പ്രസംഗത്തിൽ അദ്ദേഹം ഇന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്നോട് ഞാനൊക്കെ എന്നോടെ എന്റെ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ പ്രസംഗം, ദാറ്റ് ഇസ് വെരി അൺഫോർച്ചുനേറ്റ്. ഇതിലേക്ക് മൂപ്പര് ഓരോന്ന് ചോദിച്ച് ഞാൻ ചോദിക്കുകയായിരുന്നു, മൂപ്പര് പറയാ ട്രേഡ് ഇൻവെസ്റ്റ്മെന്റ് വെച്ചാൽ മതി നമ്മുടെ രാജ്യങ്ങൾ നന്നായിട്ട്, ഓസ്ട്രേലിയയിൽ നിന്ന് നമ്മളായിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അംബാസിഡർ എന്നെ ക്ഷണിച്ചു ഓസ്ട്രേലിയ പോവാ, അവിടുത്തെ യൂണിവേഴ്സിറ്റിയിലൊക്കെ നമുക്ക് നടന്നത് നിങ്ങളുടെ പ്രശ്നമാണ് കൈമാറി സ്നേഹം എല്ലാവരും എനിക്ക് വന്ന് പറയണ്ടത് അങ്ങനെ പറയും കവിതയൊക്കെ പറയും. അപ്പൊ അത് അവിടെ എന്നിട്ട് മുമ്പിന് പറയാ ഞാൻ തന്നെ നിങ്ങളുടെ കൂടെ നീ ഇവിടുത്തെ ആറ് മാസം എല്ലാ യൂണിവേഴ്സിറ്റിയിലും ഞാൻ അപ്പൊ ഞാൻ വേണ്ട മൂപ്പന്റെ പ്രശ്നം കേട്ടിട്ട് ഞാൻ വൈസാണ്. അപ്പൊ ഇനിയിപ്പോ അദ്ദേഹത്തിന്റെ കൂടെ ആറ് മാസം ഓരോ യൂണിവേഴ്സിറ്റി എന്റെ പഠിച്ചിട്ട് കഴിയും ഓസ്ട്രേലിയ ജയിക്കും ഞാൻ തോന്നു. അപ്പൊ അത് പിന്നെ സെക്കൻഡ് തോട്ട് അഡ്ജസ്റ്റ് നോട്ട് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ അറിയിക്കാം എന്താണ് ചില മഹാബോർമാരുണ്ട് അവരായിട്ട് പ്രസംഗിച്ചുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ചിലരുണ്ട് പേര് കേട്ട ആൾക്കാരെയൊന്നും ഞാൻ പറയില്ല, ഇനിയിപ്പൊ അതിന്റെ ബെൻഡിറ്റ് കൊല്ലാറുണ്ട്. പക്ഷെ ശരിക്കും കൊല നടക്കുന്നു ഓരോരോ സ്റ്റേജിലും ചെന്ന് തിരുവനന്തപുരത്ത് കുറച്ച് ഏറെ കൊച്ചിയിലും ഇല്ല, ഇപ്പൊ കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. പ്രസംഗിക്കാൻ സ്ഥിരം പിടിക്കുന്ന ഒന്ന് രണ്ടാളുകളുണ്ട്, അവരെ അടി കൊണ്ടുവന്ന പത്ത് കൊല്ലം മുമ്പ് കേട്ട ആ പ്രസംഗം തന്നെ എപ്പോഴും കേട്ടോ. അത് ഞാൻ കേട്ട് അതോ അവസാനിപ്പിക്കില്ല,
മണിക്കൂറായി സാറേ എന്നൊക്കെ പറയുമ്പോ വലിയ കഷ്ടത പ്രസംഗം അവസാനിച്ച് ആദ്യത്തെ ഭാഗത്ത് ഇതിന് അപ്പൊ പിന്നെ മൂന്നാളൊക്കെ ഒരു സാധനത്തിന്റെ അപ്പൊ ഈ കാലത്ത് പ്രസംഗം എന്ന് പറഞ്ഞ ഒരു കാര്യം എനിക്ക് തോന്നുന്നത് സംഭവം നന്നാവണെങ്കില് ചോദ്യം ചോദിക്കും അപ്പൊ ഉത്തരം പറയും എന്ന് വെച്ചാൽ വളരെ ഇൻഫോർമൽ ആണ് എനിക്ക് എന്റെ കുടുംബത്തിലെ ആൾക്കാരോട് സംസാരിക്കുന്ന മാതിരിയെ തോന്നുന്നു. ഇപ്പൊ ബഷീർ പറഞ്ഞ മാതിരി പറഞ്ഞു പുണ്യക കർമ്മങ്ങളൊക്കെ ആർക്കും ഈ പലർക്കും സഹായം അതുകൊണ്ടാണ് ഞാൻ സന്തോഷിച്ചത് എന്റെ മനസ്സ് സന്തോഷിച്ചത് ഇത് തന്നെയാണ് ചെയ്യുന്നത്. രാഷ്ട്രീയം മാത്രമല്ല രാഷ്ട്രീയക്കാര് കുറച്ച് പുണ്യകർമ്മങ്ങളൊക്കെ നടത്തിയാൽ നിങ്ങളുടെ ശക്തി തരും ഏത് പാർട്ടിക്കും ഒരു വിശ്വാസ യോഗ്യത തരും പുണ്യകർമ്മം ചെയ്താൽ അത് പറയണ്ടല്ലോ നിങ്ങൾക്കൊക്കെ അറിയില്ലേ നിങ്ങള് എല്ലാവരുടെയും ഉമ്മമാര് പറഞ്ഞോ നന്നാവണം പറയുന്നേ ഞാനൊന്നും പറയണ്ട വൈദ്യൊന്നും വേണ്ട എനിക്ക് പറയാനുള്ള അവകാശം കൂടി ഇല്ല അത്ര നല്ല ആളായിട്ടില്ല പക്ഷെ ആവും ഒരു കൊല്ലം കൂടി ജീവിച്ച വളരെ നല്ല ആളാണ് അത് സംശയമില്ല. പ്രാർത്ഥന ആത്മാർത്ഥത പ്രകടിപ്പിക്കുക സ്നേഹിക്കുക അങ്ങനെയൊക്കെ ശത്രുക്കളെയും കൂടി സ്നേഹിക്കുക. അപ്പൊ ശത്രു അല്ലാണ്ട് ശത്രു പോയിട്ട് ഏറ്റവും വലിയ മിത്രമുണ്ട് അത് ഭയങ്കര ഒരു അത്ഭുത കാര്യം ഞാൻ പരീക്ഷണമായിട്ട് ചെയ്ത അതുമാതിരി ഒരു കാലത്ത് ഞാൻ രണ്ട് കുട്ടികളെ ദത്തെടുത്തു രണ്ട് മുസ്ലിംസാണ്. അപ്പൊ ആദ്യം എന്റെ കമ്മ്യൂണിറ്റി ചോദിച്ചു നിങ്ങൾ പണമൊക്കെ ചെലവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നായരെ എടുത്തു ആയിരം കുട്ടികളെ കിട്ടാണ്ടേണോ നിങ്ങൾ കിട്ടുക ആയിരം കുട്ടികളെ ഇഷ്ടംപോലെ വഴി കിട്ടും പക്ഷെ നമ്മള് ഒന്ന് പരിശ്രമം നോക്കണ്ടേ ആ കുട്ടികൾ നന്നായിട്ട് കുട്ടിപ്പോ പറയാം എന്ത് ബ്രില്യന്റ് ആയിട്ട് കുട്ടികൾ അത് കഴിഞ്ഞ മാസം എന്നെ വിസിറ്റ് ചെയ്തു അതിൽ താഴെയാണ് ഭാര്യ കുട്ടികളെ കഴിഞ്ഞു പോയി ഇപ്പൊ അവര് പറയുന്നത് അമ്മ മുസ്ലിം ആയി അമ്മാന്ന് അറിയില്ലേ അമ്മാന്ന് കുട്ടിയില്ല അവര് നോർത്ത് ഇന്ത്യൻസ് അല്ലേ അപ്പൊ പറഞ്ഞു അമ്മ ഇനി താമസിക്കുന്നത് ജീവിതക്കാരി ഞങ്ങളുടെ അടുത്താണ് ഞങ്ങളൊക്കെ മുസ്ലിം ശരിയാണ് കുട്ടി പറഞ്ഞു ശരി പക്ഷെ എനിക്ക് ഒരു മക്കളുടെയും കൂടെ താമസിക്കാണ്ട് ആരുടെയും ആശ്രയം ഇല്ലാണ്ട് ദൈവത്തിനെ മാത്രം ആശ്രയിച്ച് ഒരുപാട് കഴിയാനാണ് ഇഷ്ടം വെരി അല്ലെങ്കിൽ എപ്പോഴും ജനബാധിതായിട്ടുള്ള ജീവിതമാണ് വിവിധമായിട്ടുള്ള ഒരു സ്ഥലത്ത് താമസിക്കരുത് എപ്പോഴും പ്രാർത്ഥിക്കും എപ്പോഴും സംസാരിക്കും എന്നിട്ട് തന്നെ എനിക്ക് പ്രാർത്ഥനയുടെ സമയമൊന്നും തെറ്റുപോഴും ആളുകളാണ്. അപ്പൊ ഞാനൊരു കാര്യം തിരിച്ചേക്ക് മൂന്ന് മണിക്ക് എല്ലാം വെച്ചിട്ടുണ്ട് എനിക്ക് കുറെ എഴുതലുണ്ടല്ലോ അപ്പൊ അത് പറ്റുന്നു അപ്പൊ പ്രാർത്ഥിച്ചാൽ നമുക്ക് തോന്നി ശരിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു ഒരു നൂൽപ്പാലത്തിൽ നിന്ന് തന്നെയാണ് ഇത്ര കേമായിട്ടുള്ള ഗിഫ്റ്റ് ഒന്നും എനിക്ക് വേണ്ട വാസ്തവത്തില് വാസ്തവത്തില് ഈ പണം പല അതിഥികൾക്ക് കൊടുക്കേണ്ടതാണ് പക്ഷെ പെണ്ണായതുകൊണ്ട് കണ്ടപ്പോ സന്തോഷം ചെയ്യാൻ തോന്നില്ല കാലശേഷം പല അതിഥികൾക്ക് കൊടുക്കണം അത് ഞാൻ ചോദിച്ച് ചോദിച്ചിട്ട് എളുപ്പമായി ഞാനൊരു കാര്യം പറയട്ടെ ഇന്ത്യയിൽ യാതൊരു സർവകലാശാലയും എന്നെ വിളിച്ചിട്ട് എന്റെ വോയിസ് ആർക്കൈവ്സിന് റെക്കോർഡ് ആർക്കൈവ്സിന് റെക്കോർഡ് ഒരു സർവകലാശാല അപ്പൊ എഴുതുന്നവരൊക്കെ മരിച്ചു പോയി പിന്നെ അവരൊക്കെ എന്തായാലും എത്ര ആള് സുഖമായിട്ട് മരിച്ചു പോയി സാഹിത്യകാരന്മാരുടെ അവരുടെ പലരും വായിച്ചു തരണ്ടേ അപ്പൊ അതിന്റെ ഒരു പ്രോബ്ലം ഉണ്ട്. ചിലപ്പോ ഞായറാഴ്ച ഒരു ഡോക്ടർ വന്നിട്ട് വായിച്ചത് ഇംഗ്ലീഷ് മലയാളം വായിക്കാൻ ഒരു സ്ത്രീ അങ്ങനെയൊക്കെ ഇല്ലേ അവരൊക്കെ വായിച്ചു തരണം. അതുകൊണ്ട് ഞാനിപ്പോ ബുക്ക് എഴുതുന്നുണ്ട് രാത്രി കൊടുക്കണം മൂന്ന് ബുക്ക് ഇക്കൊല്ലം കൊടുക്കണം അതൊക്കെ എഴുതുന്നത് ഞാൻ ട്വിറ്റർ ഫോൺ ഉപയോഗിച്ചിട്ടാണ് കാസറ്റുകൾ ചെറിയ കാസറ്റുകൾ വെച്ചു അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ കിടക്കാം കിടന്നുകൊണ്ട് നമുക്ക് ഇങ്ങനെ സംസാരിച്ചാൽ മതി അതൊക്കെ എഴുതി തിരുത്തുന്ന ആൾക്കാർ സെക്രട്ടറിയൽ വർക്ക് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ് അവരത് ഓർഗനൈസ് ചെയ്യും അതൊരു ബുക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ഒരു കനേഡിയൻ റൈറ്റർ വന്നിട്ടുണ്ട് എൻ്റെ വീട്ടിൽ അതിനെ ഞാൻ ലക്ഷദ്വീപിലേക്ക് അയച്ചു കാരണം എനിക്കിവിടെ വരാണ്ട് പറ്റില്ല പഴയ കമ്മ്യൂണിറ്റിയാണ് അപ്പം അത് അവിടെ എത്തിയിട്ട് ഞാൻ വരുന്നതിന് തലമുറത്തിനാദ്യം അവിടെ എത്തി അത് എന്നെ പിടിച്ച് കൊണ്ടുപോകണം എന്നാണ് വെച്ചിരുന്നത്. പിന്നെ ഇപ്പം ഒരുപാട് കമ്മിറ്റ്മെൻറ്റ് കാരണം ഞാൻ അത് ജൂണിലേക്ക് നീട്ടി
ടാൻസിൽ രണ്ടാഴ്ച പോകണം. അപ്പൊ ജൂൺ 23rd അവിടെ പോയി രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ കഴിഞ്ഞു തന്നെ വരാം. അപ്പൊ ഓരോ ബുക്ക് തീർക്കണം. അപ്പൊ ചിലരൊക്കെ എന്നോട് ഇങ്ങനെ പറയും, അയ്യോ വൃദ്ധയില് നിങ്ങൾ വീട്ടിലേക്ക് ഇരുന്നോളുന്നൊക്കെ വൃദ്ധ എഴുതുവോ മൂന്ന് കുട്ടി രാത്രി വൃദ്ധ കിടന്നോ ഉറങ്ങില്ലേ അല്ലേ വൃദ്ധകളെ ഒരു ഭാഗത്ത് ഇങ്ങനെ കിടന്നോ ഉറങ്ങും അല്ലെങ്കിൽ അയ്യോ ആവും പറയും. നമ്മള് രാത്രി ഒന്ന് പണിപ്പുറ മൂന്ന് കുക്ക കരടി പുസ്തകം തീർന്നു. അപ്പൊ മലബാർ ടു മോൺട്രിയോ അത് തീർന്നു. അത് റെക്കോർഡ് 146 കേസറ്റ് അതാണ് പറഞ്ഞു കൊണ്ടുവരുന്നത്. പിന്നെ ജൂലൈ 1st വൈ ജോയിൻ ഇസ്ലാം ഹാർപ്പർ കോളൻസിന് ജൂലൈ 1st സബ്മിറ്റ് ചെയ്തു. അപ്പൊ ഏതെങ്കിലും രാത്രി എനിക്ക് ഉറക്കണ്ടോ ഇല്ല ഇവിടെ വന്നിട്ടാ ഉറക്കാം. ഇപ്പൊ നോക്കണ സ്പോൺസേഴ്സിന്റെ നിശ്ചയിച്ചു ഉച്ചക്ക് ഡിസ്റ്റർബ് ചെയ്ത് 12 മണിക്ക് ശേഷം ഇല്ല എന്നിട്ട് 4 മണി വരെ അതുകൊണ്ട് എനിക്ക് ഉറക്കണ്ട. ഇങ്ങനെ എല്ലാ ഉറക്കം നാട്ടില് നിറച്ച് വിസിറ്റേഴ്സ് അല്ലേ ഉറക്കില്ലാത്ത ഒരു ജീവിയാണ് ഏക ജീവി കേരളത്തിലെ ഉറങ്ങാനും ചാൻസ് ഇല്ല. ഉറങ്ങാൻ മോഹനില്ല ഇവിടെ നിന്ന് എന്തൊരു സുഖമായിട്ട് ഉറങ്ങി ഖത്തറിൽ വന്നിട്ടില്ല ആരോഗ്യം നന്നായിട്ടുണ്ടോ പറഞ്ഞു എല്ലാം പറഞ്ഞു ഒരു എഴുത്തൂല്ല എഴുതുന്ന ചില സമയത്ത് ഇങ്ങനെ എഴുതും എന്തായിട്ട് എന്നിട്ട് അത് ശരിയാണ് ഇപ്പൊ ടൈപ്പ് ചെയ്യാൻ കണ്ടാണ് നമുക്ക് രാഷ്ട്രീയം എനിക്ക് ഇത് രാഷ്ട്രീയം എനിക്ക് ഇതൊക്കെ എന്നെ സ്നേഹത്തിന്റെ രാഷ്ട്രീയം ദേവി എനിക്ക് വെറുക്കരുത് എന്ന് പറയാറുള്ളത് സ്നേഹിച്ചു നോക്കും ശത്രു നമ്മുടെ ഭാഗത്താവും അല്ലാണ്ട് എനിക്ക് ഇത് രാഷ്ട്രീയത്തിന് അതുപോലെ നന്നായി വരും വലിയ രാഷ്ട്രീയ നേതാക്കളായിട്ട് അപ്പൊ എന്നെയൊക്കെ ഓർത്തോളാം അത് പിന്നെ ഒന്നാമത് പെണ്ണിന്റെ ചെറിയ രാഷ്ട്രീയം എന്ന് എനിക്ക് മനസ്സിലാവും. രാഷ്ട്രീയത്തിൽ ചേർന്ന ആൾക്കാരൊക്കെ ഇപ്പൊ പോകും എപ്പോഴും ടെൻഷനിലേ ഈ രാജ്യകാര്യം എന്ന് പറഞ്ഞ പെണ്ണുങ്ങൾ ഭംഗി കേട്ടിരിക്കില്ലേ നല്ലത് വീട്ടിനൊരു അഭിമാനായിട്ടല്ലേ അതാ നല്ലത് രാഷ്ട്രീയക്കാരിയൊക്കെ ആയിട്ട് അത് കാണുന്നൊക്കെ നടത്തുന്നു അതിന്റെ മുഖത്തൊക്കെ തിരിച്ച് ഉടുവിടാൻ സാധ്യത എന്റെ വേണിച്ച് എഴുത് പറയാൻ പാടില്ല ഒരു ചായ ഉണ്ടെങ്കിൽ പിന്നെ അത് ഭാര്യമാരും പറഞ്ഞനുസരിക്കുന്നു. ഇപ്പോഴത്തെ കാലത്ത് ഭാര്യമാരല്ലേ അവസാനം ഡിസൈഡ് ചെയ്യുക അന്തിമ തീരുമാനം ഞാൻ ആരോടും പറയില്ല പക്ഷെ ഇതിനെ വെച്ചിട്ട് നിന്റെ വീട്ടിൽ ഒരു ഇസ്രായേലിന് ഒരു ഉദ്രോഗ ജൂതനാണ് മൂന്ന് ദിവസം ഞങ്ങളുടെ ഒന്ന് ചെന്തിച്ച് വർത്തമാനം പറയല്ലെങ്കിൽ വെറുതെ തമാശ പറഞ്ഞ് ചിന്തിക്കുകയുണ്ടായിട്ടു അത് കഴിഞ്ഞ് പോയിട്ട് ഗോവയിലെത്തിയിട്ട് പോയി എനിക്ക് മുസ്ലിം ആവണം ഞാൻ അങ്ങോട്ട് തരികയാണ് എന്നെ ഇസ്ലാമാക്കി തരാം. അപ്പൊ ഞാൻ പത്മവാദം ഞാൻ ചെയ്യാം. ഇനി അതൊരു അപവാദം എന്നെ അപവാദങ്ങളോട് അപവാദം ആരെങ്കിലും ഒരു വീട്ടിൽ വന്ന് ചായ കുടിച്ച വ്യത്യാസം അയാളെ കെട്ടാൻ പോകുന്നത് എനിക്ക് ഒരു സ്പെഷ്യലിസ്റ്റ് ഒരു ജൂ ഇസ്രായേലിൽ നിന്ന് വന്നു അയാൾ പാട്ടിലാക്കി മുസ്ലിം ആക്കി എന്ന് പറഞ്ഞാൽ അപ്പൊ ആരെയും ഇങ്ങനെ തെറ്റിദ്ദേശം വേണ്ട എന്നിട്ട് വരണ്ട അവിടെ ഇങ്ങനെ ഇന്ന് മുസ്ലിം ആയിക്കോളും അവിടെ പോയിട്ട് മുസ്ലിം ആയിക്കോളും ചെയ്തോളും എന്റെ വീട്ടില് എനിക്ക് പേര് എന്ത് പറഞ്ഞാലും കുറ്റാവും നല്ലൊരു മനുഷ്യന്റെ ജീവിതം വെച്ചിട്ടുണ്ടാവും ഈ വരുത്തില് ജൂലൈയിലെ വെച്ചിട്ടുണ്ട്. ഞാൻ പോയി താമസിക്കുന്ന വീട്ടിലൊക്കെ ഞാൻ 2-3 താമസം ചെയ്യും അവര് 2.5 വിൽക്കാൻ ഒന്ന് എടുത്ത് വെക്കാം അങ്ങനെ അത് തരണം 15 കമ്മീഷൻ ചെയ്യുന്നത് ക്യാൻവസ് കൊണ്ടുവരാ പെയിന്റും കൊണ്ടുവരാ എല്ലാം കൊണ്ടുവരാ അതൊന്ന് ചെയ്യണം. എന്തുകൊണ്ടാണ് ഈ മാറ്റം വന്നതെന്ന് എനിക്കറിയില്ല.